ഏത് സമയത്ത് വേണേലും വന്നിരിക്കാനും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കളിക്കാനുള്ള സ്ഥലവും. ഈ നെല്ല് കണ്ടോ, ഞാനത് അല്ലാതെ കാണിക്കാം. 8 അടി നീളമുള്ള നെല്ലുമൊക്കെ വെച്ച് ഭ്രാന്തുള്ള ഒരാളാണ്, വാഹനഭ്രാന്തുള്ള ഒരാളാണ്, പ്രകൃതിയോട് ചേർന്ന് ജീവിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ നമുക്കറിയില്ലേ, നമ്മൾ പുറത്തുനിന്ന് സൈക്കിൾ കൊണ്ടുപോയാലോ. അതെ അതെ, അങ്ങനെ ഒരു കർഷകനെ പരിചയപ്പെടാൻ പോവാണ്, നാരായണേട്ടനെ. ഇപ്പോൾ പാലക്കാട് തടുക്കാശ്ശേരിയാണ്. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവർ താമസിക്കുന്ന വീടോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രമോ ഒന്നുമല്ല. അങ്ങനെ മച്ചാന്മാരെ, നമ്മളിത് അട്ടപ്പാടിയിലേക്കുള്ള ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ശിവന്റെ തലയുടെ രൂപത്തിലിരിക്കുന്ന മലയാണ്. ഇവിടുത്തെ ആദിവാസികളുടെ വിശ്വാസപ്രകാരം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണും. മലകളും കുന്നുകളും മാത്രമല്ല, ഈ കാറ്റാടി പാടങ്ങളും ഒക്കെ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ യാത്രയുടെ 2ാമത്തെ ദിവസത്തേക്ക് കടക്കുകയാണ്. നമ്മളിപ്പം തൃശ്ശൂരാണുള്ളത്. തൃശ്ശൂരിന് നേരെ അട്ടപ്പാടിക്ക് പോകാനുള്ള വണ്ടിയെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സാധനങ്ങളെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും തൃശ്ശൂരിന് അട്ടപ്പാടിയിലേക്ക് പോകുന്ന കാഴ്ചകളും 2ാമത്തെ ദിവസത്തെ കാഴ്ചകളും ഒക്കെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. മച്ചന്മാരെ, കഴിഞ്ഞ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞതുപോലെ നേരം വെളുക്കുന്നതിന് മുമ്പ് തിരിക്കണമെന്നായിരുന്നു നമ്മുടെ പ്ലാന്. എന്നാൽ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ ട്രെയിനിൽ വെച്ച് കിട്ടിയ ആ പണി കാരണം നമ്മളെല്ലാവരും ക്ഷീണമായിരുന്നു, നമ്മൾ ഉറങ്ങിപ്പോയി. ഏതായാലും ഇച്ചിരി താമസിച്ചെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരു ലോഡ് സാധനങ്ങളുമായിട്ട് നമ്മൾ തിരിക്കുകയാണ്. ഇടയ്ക്ക് 1-2 സ്ഥലങ്ങളിൽ ഇറങ്ങാനുണ്ട്, നമുക്ക് 1-2 പേരെ കാണാനുണ്ട്. ഏതായാലും നമ്മുടെ യാത്ര മുമ്പോട്ട് നീങ്ങുകയാണ് കേട്ടോ. വണ്ടി റോഡിലെത്തിയപ്പോഴാണ് ഞാൻ ഈ ഒരു വീട് ശ്രദ്ധിച്ചത് കേട്ടോ. ഞാൻ സീപ്പിച്ചാനോട് തിരക്കിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത്, ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലെ എല്ലാവർക്കും വേണ്ടി ഫ്രീ ആയിട്ട് ഒരു പാർക്ക് നിർമ്മിച്ചു പുള്ളിക്കാരന്റെ സ്വന്തം സ്ഥലത്ത്. അത് എൻട്രൻസ് ഫീസ് ഒന്നും ഇല്ലാതെ 24 മണിക്കൂറും ഗ്രാമവാസികൾക്ക് വേണ്ടി തുറന്നിട്ടേക്കുകയാണ്. ഇത് നമ്മുടെ സീപ്പിച്ചാന്റെ വീടിനടുത്ത് തന്നെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി പണിഞ്ഞിട്ടേക്കുന്ന ഒരു പാർക്ക് പോലെ ഗ്രാമത്തിലുള്ളവർക്ക് ഏത് സമയത്ത് വേണേലും വന്നിരിക്കാനും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കളിക്കാനുള്ള സ്ഥലവും ഈ സ്ഥലങ്ങളൊക്കെ പണിഞ്ഞിട്ടേക്കുന്നത് പുള്ളിയുടെ സ്വന്തം പ്രോപ്പർട്ടിയിലാണ്. ഇതൊരു ഗവൺമെൻറ് ഒന്നും വകയല്ല. അപ്പം നമ്മളിതിൻ്റെ വീഡിയോ ഫുൾ ലെങ്തിൽ എടുക്കുന്നില്ല. ഇപ്പം തൽക്കാലം നമുക്ക് പോകാൻ സമയമായതുകൊണ്ട് നമ്മൾ പോവുകയാണ്. ഇത് വീണ്ടും ഒരു അവസരം കിട്ടുവാണെങ്കിൽ ഞാൻ എടുക്കുന്നതായിരിക്കും. ഏതായാലും ജസ്റ്റ് നിങ്ങളെന്ന് കാണിച്ചതേ ഉള്ളൂ. മനോഹരമായിട്ട് തന്നെ അലങ്കരിച്ചിട്ടേക്കുന്നു. ആരും ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കോൺസെപ്റ്റാണ്. ഏതായാലും നമ്മൾ ലേറ്റായി പോയതുകൊണ്ട് എനിക്ക് വേണ്ടി അവരെ വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങി വീഡിയോ എടുത്തതേ ഉള്ളൂ. നമ്മുടെ യാത്ര ഏതായാലും തുടരുകയാണ്. ഇപ്പം നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയാണ്. നമുക്കിനി പോകാനുള്ളത് പാലക്കാട് ജില്ലയുടെ അങ്ങേ അറ്റമെന്ന് പറയാം, അഗളി അട്ടപ്പാടിയാണ്. ഏതായാലും അതിനിടയ്ക്ക് നമുക്ക് പാലക്കാട് ജില്ലയിൽ 1-2 പേരെ കാണാനുണ്ടെന്ന് പറഞ്ഞു സീപ്പിച്ചാൻ. ആരാണെന്ന് ചോദിച്ചിട്ടൊന്നും ക്ലൂ തന്നില്ല, സർപ്രൈസ് ആണെന്ന് പറഞ്ഞു. ഏതായാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞു. ഏതായാലും നമുക്ക് കണ്ടു നോക്കാം ആരാണെന്ന്. മച്ചന്മാരെ, നമ്മൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പുതിയ പാലമാണ്. അപ്പുറത്ത് ഈ തകർന്നു കിടക്കുന്നതായിട്ട് കാണുന്നില്ലേ, അതിന്റെ പേരാണ് കൊച്ചിൻ പാലം. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു പാലമാണിത് കേട്ടോ. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് തെക്കൻ കേരളത്തെ മലബാറുമായിട്ട് ബന്ധിപ്പിക്കാനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഭാരതപ്പുഴയ്ക്ക് കുറുകെ 1867 ഈ പാലം നിർമ്മിച്ചതെന്നാണ് രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അങ്ങനെ ചരിത്രത്തിലെ വലിയൊരു സംഭവമായിരുന്ന പാലത്തിന്റെ ഇന്നത്തെ ശോചനീയാവസ്ഥയൊക്കെ കണ്ട് നമ്മൾ ഇതേ ഇവിടെ എത്തിയിരിക്കുന്നു. ഈ താഴെ കാണുന്നത് നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ്. അട്ടപ്പാടിയിലേക്ക് വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള 3 റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് ഷൊർണൂര്. പിന്നെ പാലക്കാടും കോയമ്പത്തൂരുമാണുള്ളത്. അപ്പോൾ മറ്റേ നമ്മൾ ഏതായാലും നമ്മുടെ യാത്രക്കിടയിൽ ഒറ്റപ്പാലത്തെത്തിയപ്പോൾ ഒരു പ്രത്യേക ഒരു വ്യക്തിയെ കാണാനായിട്ട് ഇറങ്ങിയ ഒരു പോളേട്ടൻ എന്ന് പറഞ്ഞ പുള്ളി ഭയങ്കര കൃഷി സ്നേഹി കേട്ടോ. അതാണ്ട് ഈ കാണുന്ന കൃഷികളെല്ലാം, ഈ നെല്ല് കണ്ടോ, ഞാനത് അല്ലാതെ കാണിക്കാം. 8 അടി നീളമുള്ള നെല്ലുമൊക്കെ വെച്ച് നെൽകൃഷി ചെയ്യുന്ന ഒരു എന്താ വ്യത്യസ്തനായ ഒരു മനുഷ്യനെ പരിചയപ്പെടാൻ വന്നതാണ്. പരിചയപ്പെട്ടിട്ടുണ്ട്. പുള്ളിയുടെ ഫുൾ വീഡിയോ ഞാൻ പിന്നെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ നമ്മൾ എടുക്കുന്നതായിരിക്കും. ഏതായാലും ഇപ്പോൾ തൽക്കാലം പുള്ളിയെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒരുപാട് ഏക്കറിൽ 36 ഇനം നെല്ലൊക്കെ കൃഷി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഭ്രാന്തുള്ള ഒരാളാണ്, വാഹനഭ്രാന്തുള്ള ഒരാളാണ്, പ്രകൃതിയോട് ചേർന്ന് ജീവിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരനെ ഒന്ന് കാണാം. ഈ
തല്ല് കൊള്ളാതിരിക്കണമെങ്കിൽ നമ്മൾ പിടിച്ചു നിർത്തിയാൽ നമുക്ക് പ്രൂവ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ഡയറി എടുത്ത് കാണിച്ചു കൊടുക്കും. നിങ്ങൾ ഇതിൻ്റെ ഭാഗത്ത് പോലീസ് വരുന്നു, പോലീസ് ഇവരെ കോൺടാക്ട് ചെയ്യുന്നു, പോലീസ് സ്റ്റേഷനിൽ കിടന്ന് ഉറങ്ങിയിട്ട് ഞങ്ങൾ. അപ്പം മച്ചാന്മാരെ, ഞാൻ പോളേട്ടനെ കാണാൻ ചെല്ലുന്നത് വരെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം എൻ്റെ മനസ്സിൽ നല്ലൊരു കർഷകൻ 16 ഇനത്തോളം നെൽ കൃഷി നടത്തി കഴിഞ്ഞ വർഷം 1 ലക്ഷം രൂപയോളം കൃഷി വകുപ്പിൽ നിന്ന് പാരിതോഷികം മേടിച്ച ഒരാൾ, അത് തൻ്റെ കൃഷിയെ വീണ്ടും 36 ഇനം നെല്ലിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത ഒരാൾ എന്നുള്ളതൊക്കെ ആയിരുന്നു. എന്നാൽ ചെന്ന് അദ്ദേഹത്തോട് കുറച്ചുകൂടി കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം നല്ലൊരു യാത്രാപ്രേമി കൂടിയാണ്. നമ്മളെപ്പോലെ യാത്ര ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഒരു സൈക്കിളിൽ അദ്ദേഹം സൗത്ത് ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് കേട്ട് അദ്ദേഹത്തിന്റെ ആ എക്സ്പീരിയൻസുകളും ഒക്കെ ഒരുപാട് ഞാൻ നേരം കേട്ട് നിന്നുപോയി കേട്ടോ. അദ്ദേഹത്തിന്റെ നട്ടെല്ലെന്ന് പറയാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും തന്നെയാണ്. അങ്ങനെ ഏതായാലും കുറച്ചു നേരം കാര്യം പറഞ്ഞതിന് ശേഷം നമ്മൾ അദ്ദേഹത്തിന്റെ ആ കൃഷി പോവാണ് കേട്ടോ. എന്റെ ഉയരം 5.11. എന്റെ വീട് സമയമുണ്ട്. നമ്പർ ലാസ്റ്റിൽ അത് കതിരിടും. ഇനി വളരാനുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്യാതെ പോളേട്ടനെ കാണാൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെ ഇന്ന് പുള്ളിക്കാരൻ്റെ ഒരു ഫുൾ വീഡിയോ എടുക്കാൻ എനിക്ക് സാധിച്ചില്ല. പുള്ളിയും പ്രിപ്പയർഡ് അല്ലായിരുന്നു, ഞാനും പ്രിപ്പയർഡ് അല്ലായിരുന്നു. ഏതായാലും എൻ്റെ മനസ്സ് പറയുന്നു വീണ്ടും ഒരിക്കൽ കൂടി വന്ന് ഇദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാരുടെ കഥകളും അനുഭവങ്ങളും ഒക്കെ നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. അതിന് ഫുൾ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും, തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. ഏതായാലും അടുത്തതും നമ്മൾ പോകുന്നത് ഒരു പ്രത്യേക ഇടത്തേക്കാണ്, നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പം മച്ചാമാരെ, നമ്മൾ പാലക്കാട് ഒരു കർഷകൻ, വ്യത്യസ്തനായ ഒരു കർഷകനെ പരിചയപ്പെടാൻ പോവാണ്, നാരായണേട്ടനെ. അപ്പോൾ പാലക്കാട് തടിക്കാശ്ശേരിയാണ്. അപ്പോൾ നമ്മുടെ കൂടെ സീപ്പിച്ചാനുണ്ട്, അതുപോലെ തന്നെ നവാസ് ബ്രോ, ഞങ്ങളുടെ നവാസ് ബ്രോ അവിടെ നിൽപ്പുണ്ട്. നമ്മുടെ ഗ്രാമവാസി വരുന്നുണ്ട്, ഗ്രാമവാസിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇവിടുത്തെ കാഴ്ചകൾ ഭയങ്കര കേട്ടോ. ഇവിടുത്തെ ഈ വഴിയും കാര്യങ്ങളും എല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ലോകത്തേക്ക് നമ്മൾ പോയതുപോലെ. അപ്പം മച്ചാന്മാരെ, ഇതാണ് നമ്മുടെ നാരായണേട്ടൻ്റെയും ടീച്ചറമ്മയുടെയും സ്വർഗത്തിലേക്കുള്ള പടിവാതിൽ അല്ലെങ്കിൽ ഗേറ്റ്. ഇത് കഴിഞ്ഞാലുള്ളത് ശരിക്കും ഒരു സ്വർഗ്ഗലോകം തന്നെയാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഭൂമിയിലെ ഈ സ്വർഗത്തിൽ നാരായണേട്ടനെയും ടീച്ചറമ്മയും കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പവിത്രമായ ഒരു ക്ഷേത്ര സങ്കല്പത്തിലാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഒന്ന് ഞെട്ടി കേട്ടോ. ഞാൻ ഒരിക്കലും മനസ്സിൽ പോലും സങ്കല്പിക്കാത്ത ഒരു കോൺസെപ്റ്റ് ആയിരുന്നു ഇത്. എന്താണെന്നറിയാൻ നിങ്ങൾക്കും ഒരു ക്യൂരിയോസിറ്റി കാണുമല്ലേ? ഏതായാലും നമുക്ക് അകത്തേക്ക് കയറി ഒന്ന് നോക്കാം എന്താണെന്ന്. അപ്പോൾ മച്ചാന്മാരെ, ഈ എൻട്രൻസിലൂടെ കയറി വന്ന കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് ഇതൊരു റിസോർട്ടിലേക്കാണ് വന്നതെന്ന്. പക്ഷേ ഇത് റിസോർട്ടല്ല, ഇതൊരു കാലിത്തൊഴുത്താണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കാണിക്കാം. അപ്പം ഏതായാലും മനോഹരവും വ്യത്യസ്തമായിട്ട്, ഞാൻ ഇതുവരെ ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാലിത്തൊഴുത്തൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇതൊരു 3 പശുക്കളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴുത്താണ്. ഇവിടെ 3 ഉണ്ട്, അതുപോലെ അവിടെ ഒരു 3 ഉണ്ട്, ഇപ്പുറത്തൊരു 3, അങ്ങനെ ടോട്ടൽ 9 പശുക്കളെ അക്കോമഡേറ്റ് ചെയ്യാം. ഒരു ഗോക്ഷേത്രം എന്നുള്ള കോൺസെപ്റ്റിലാണ് ഈ ഒരു തൊഴുത്ത് പണിഞ്ഞിരിക്കുന്നത്. ഈ ഗോക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഈ ഒരു റൂമിൽ അവർക്ക് താമസിക്കാനാണെന്നാണ് പറഞ്ഞത്. ഈ ഗോക്ഷേത്രത്തിന്റെ വർക്കുകളൊക്കെ ഇവിടെ പുരോഗമിക്കുന്നതേ ഉള്ളൂ. ഏതായാലും ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്നുകൂടി വരുന്നതായിരിക്കും. അപ്പൊ ഏതായാലും മച്ചാന്മാരെ, നാരായണേട്ടന്റെ ഈ സ്വർഗരാജ്യത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മളൊരു ഫുൾ വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ തൽക്കാലത്തേക്ക് നമ്മൾ അവരുടെ സ്നേഹവും സന്തോഷവും സൽക്കാരവും ഒക്കെ സ്വീകരിച്ച്, അതുപോലെ തന്നെ അവിടെ ഒരു രജിസ്റ്റർ ഉണ്ട്, അതിനകത്ത് നമ്മുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസും എഴുതി തൽക്കാലം ഇവരോട് വിട പറയുകയാണ്. അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ട് നീങ്ങുമ്പോൾ കുറച്ച് ദൂരം ചെന്ന ശേഷമാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇപ്പം പാടങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു ഭൂപ്രകൃതി അല്ലെങ്കിൽ ആ ഒരു കാർഷിക രീതിയൊക്കെ മാറിയിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് തെങ്ങിൻ തോപ്പുകളും അതുപോലെ തന്നെ അടയ്ക്കാമരത്തിൻ്റെ അല്ലെങ്കിൽ കവുങ്ങും തോപ്പുകളും ഒക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് നമ്മൾ അട്ടപ്പാടിയിലേക്ക് കയറുകയാണ്. ഇവിടെ നമുക്ക് ഫോറസ്റ്റുകാരുടെ ചെക്ക് പോസ്റ്റ് ഒക്കെ കാണാം. അതുപോലെ തന്നെ സൈലന്റ് വാലിയിലേക്കുള്ള ദൂരം മാർക്ക് ചെയ്തേക്കുന്ന ബോർഡുകളൊക്കെ കാണാം. ഇനി അങ്ങോട്ട് ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്.
സത്യം പറഞ്ഞാൽ ഇതാണ് അട്ടപ്പാടിയുടെ ഗേറ്റ് വേ. അനേകം ഹെയർപിൻ വളവുകളുള്ള ഒരു ചുരമെന്ന് തന്നെ പറയാം. നമ്മൾ ഈ ഹെയർപിൻ വളവുകളെല്ലാം കയറി മുകളിലെത്തുമ്പോഴാണ് അട്ടപ്പാടിയിലേക്ക് എത്തിയെന്ന് നമ്മൾ പറയുന്നത്. ഏതായാലും മനോഹരമായ കാഴ്ചകളായിരുന്നു. ഒരു സംരക്ഷിത വനമേഖലയിലൂടെ പോകുന്ന ഒരു ഫീലായിരുന്നു. സത്യം പറയാമല്ലോ, നമ്മൾ ഈ ഒരു ഭൂപ്രകൃതിയൊക്കെ കാണുമ്പോൾ ശരിക്കും എനിക്ക് നമ്മുടെ പഴയ ഒരു ഗവി യാത്ര മിസ് ചെയ്യുന്നുണ്ട്. അന്നും പ്രിപ്പറേഷനൊന്നും ഇല്ലാതെ ഞാൻ സിപിച്ചാൻ്റെ കൂടെ തന്നെയായിരുന്നു പോയത്. വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് ഇന്നും തോന്നുന്നുണ്ട് കുറച്ചുകൂടെ മെച്ചമാക്കാമായിരുന്നു എന്ന്. ഏതായാലും നമ്മൾ കയറുകയാണ്. അങ്ങനെ മച്ചാന്മാരെ, നമ്മളിതാ അട്ടപ്പാടിയിലേക്കുള്ള ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. സൈലന്റ് വാലിയിലേക്കുള്ള ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ഹെയർപിൻ വളവുകൾ ഉണ്ടെന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ടൊരു ഉത്തരം തരാനൊക്കത്തില്ല. കാരണം ഞാനൊരു 10-15 എണ്ണം വരെ എണ്ണി. അത് കഴിഞ്ഞിട്ടുള്ളത് വീഡിയോ എടുക്കേണ്ട കോൺസെൻട്രേഷനിൽ മറന്നുപോയി. ഏതായാലും ഒരു പ്രത്യേക ഫീല് തന്നെയായിരുന്നു ഈ ചുരം കയറുമ്പോൾ കേട്ടോ. നമ്മൾ വന്ന വഴി താഴെ അപ്പുറത്ത് കാണുന്നതും അതുപോലെ രണ്ടു വശങ്ങളിലും ഇങ്ങനെ ഒരു പ്രകൃതി രമണീയമായ കാഴ്ചകളും കാനന ചോലകളും ഒക്കെ ഇങ്ങനെ പോകുന്നത് കാണാൻ ഒരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ചുരം കയറി മേളിലെത്തുമ്പോൾ ഈ കാണുന്ന ഒരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്നുള്ള കാഴ്ച അസാധ്യ കാഴ്ചയാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. പക്ഷെ എന്നെ ഈ കാഴ്ചയെക്കാട്ടിൽ കൂടുതൽ ആകർഷിച്ചത് ഇവന്മാരാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവന്മാരുടെ കളിയും ചിരിയും കണ്ടിരുന്ന സമയം പോകുന്നത് അറിയത്തേയില്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ വരുവാണെങ്കിൽ ഇവരെ ഫീഡ് ചെയ്യരുതെന്ന് പ്രത്യേകം ബോർഡുകളുണ്ട്. ഇവിടെ വന്ന് ഇവിടുത്തെ ലോക്കൽസ് ആദിവാസികളൊക്കെ ഇവരെ ഫീഡ് ചെയ്യുന്നുണ്ട്. എങ്കിൽ നമ്മളത് ചെയ്യാതിരിക്കുക. വൻതുക ഫൈനൊക്കെ ഉണ്ടെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുന്നത് പോലെ ഇവന്മാരുടെ കളിയും ചിരിയും ഓട്ടവും ചാട്ടവും ഒക്കെ കണ്ടിരിക്കാൻ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അതിനിടയ്ക്ക് മച്ചാന്മാരെ നമ്മുടെ ഗ്രാമവാസി ഇവന്മാരെ കൊണ്ട് വ്ലോഗ് ചെയ്യിപ്പിക്കാനും ഒരു ശ്രമമൊക്കെ നടത്തി നോക്കി. ഏതായാലും നമ്മൾ അവന്മാരുടെ കൂടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്ത് അവന്മാരോട് ബൈ പറഞ്ഞ് നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ് കേട്ടോ. അങ്ങോട്ട് പോകുന്തോറും ഭൂപ്രകൃതിയും കാലാവസ്ഥ ആകെ മാറി തുടങ്ങിയിരിക്കുന്നു. അത്യാവശ്യം നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. നമ്മുടെ ഈ അട്ടപ്പാടി സീരീസിന്റെ ആദ്യ വീഡിയോ ആയ കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചു കാണും. അടൂരിൽ നിന്ന് വന്ന നമ്മളെ തൃശ്ശൂർ വരവേറ്റ ഒരു ചെറിയ ചാറ്റൽ മഴയോടാണ്. അട്ടപ്പാടിയും നമ്മളെ സന്തോഷകരമായിട്ട് ഒരു വാട്ടർ സല്യൂട്ട് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ചെറുമഴയോടെയാണ് സ്വീകരിച്ചത്. അങ്ങനെ നമ്മളെ അട്ടപ്പാടിയും സ്വീകരിച്ചിരിക്കുന്നു. ഇവിടുത്തെ രണ്ട് പ്രധാന നദികളിലൊന്നായ ഭവാനിപ്പുഴയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഭവാനിപ്പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു പുതിയ സുഹൃത്തിനെ കൂടെ കിട്ടി കേട്ടോ. ഇവളുടെ പേര് മിക്കി എന്നാണ്. അവളെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നതാണ്. അവൾക്ക് നീന്തലൊക്കെ അറിയാം. എങ്കിലും വെള്ളം കണ്ടപ്പോൾ ഒരു പേടി കാരണം നമ്മളെ ചുറ്റിപ്പറ്റി മാറി നിൽക്കുകയാണ് പുള്ളിക്കാരി. മച്ചാന്മാരെ, നമ്മൾ അട്ടപ്പാടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മല്ലീശ്വരം മുടിയാണ്. ആ പുറകിൽ കാണുന്നത് ഞാൻ മുമ്പേ കാണിച്ചായിരുന്നു. മല്ലീശ്വരം കോവിലിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. അട്ടപ്പാടിയുടെ അന്യായ ബ്യൂട്ടി എന്ന് പറയാം കണ്ടോ. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ അറിയാം. അന്യായ ലാൻഡ്സ്കേപ്പ് കേട്ടോ. ഇവിടുത്തെ ചൂടുമൊന്നുമില്ല, നല്ല തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. ഇനി അട്ടപ്പാടിയുടെ സൗന്ദര്യം ഇതൊന്നുമല്ല, ഇനി കൂടുതൽ കാണാൻ പോവാണ് നമ്മൾ അങ്ങോട്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ മല്ലീശ്വരം മുടി എന്ന് പറയും. ആദിവാസികളുടെ വിശ്വാസപ്രകാരം ഈ മല കണ്ടുകൊണ്ട് ഒരു ദിവസം തുടങ്ങുകയാണെങ്കിൽ വളരെ നല്ലതാണ്, ഭാഗ്യമാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ അട്ടപ്പാടി യാത്ര അട്ടപ്പാടിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. ഇവിടേക്ക് വന്നതും വഴി വെച്ചുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഇതുവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനി അങ്ങോട്ട് 3-4 ദിവസത്തേക്ക് നമ്മൾ അട്ടപ്പാടി ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഇവിടെ വന്നപ്പോഴേ ആ ഒരു പോസിറ്റീവ് വൈബ് എന്നൊക്കെ നമുക്ക് പറയുന്നത് പോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതിയുടെ കാഴ്ചകളൊക്കെ കണ്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണും. മലകളും കുന്നുകളും മാത്രമല്ല, ഈ കാറ്റാടി പാടങ്ങളും ഒക്കെ വളരെ നമുക്കൊരു റിലാക്സിങ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ മനം കുളിർപ്പിക്കുന്നതായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത് മൊത്തം. ഇനി അങ്ങോട്ട് നമ്മൾ അട്ടപ്പാടി ഫുൾ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പം അട്ടപ്പാടിയിലെ അടുത്ത എക്സ്പ്ലോർ ചെയ്യുന്ന ആദ്യത്തെ വീഡിയോയുമായി കാണും വരെ ഇറ്റ്സ് മീ ഷോബിൻ മാത്യൂസ് സൈനിങ് ഓഫ്.